ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. हरे कृष्णा. हरे कृष्ण. हरे कृष्ण माताजी. प्रणाम माताजी. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. വൈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് വരികയാണ് നമ്മള്. നമ്മളിപ്പോ 13 വരെ മന്ത്രങ്ങളാണ് കണ്ടത്. 10ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം ഒന്ന് പറയൂ. വിഷ്ണുപ്രിയ മാതാജി പറയൂ. ഹരേ കൃഷ്ണ. രമ്യ ആർക്കെ മാതാജി പറയൂ. രമ്യ ആർക്കെ. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലം സിദ്ധിക്കുന്നുവെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതായത് അറിവിൽ നിന്ന് കിട്ടുന്ന അറിവ്, ജ്ഞാനം കൊണ്ട് കിട്ടുന്ന ഫലം ഒരു തരമാണ് എന്നുണ്ടെങ്കിൽ അജ്ഞാനം കൊണ്ടുണ്ടാവുന്ന ഫലം മറ്റൊന്നാണ് എന്ന് അറിവുള്ളവരെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ വാസ്തവത്തിലെ വിദ്യ, ജ്ഞാനം, അറിവ് എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? അതാണ് അവിടെ 10ാമത്തെ മന്ത്രത്തിന്റെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. 18 ഗുണങ്ങള്, വസ്തുതകള് അല്ലെ? വിജ്ഞാന വികാസത്തിന് പ്രയോജനപ്പെടുന്ന 18 കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് യഥാർത്ഥത്തിലെ വിദ്യ അല്ലെങ്കിൽ ജ്ഞാനം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നറിയണം. 11ാമത്തെ മന്ത്രത്തിന്റെ അർത്ഥം പറയൂ. രഞ്ജു രജീഷ് മാതാജി പറയൂ. ഹരേ കൃഷ്ണ മാതാജി. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. അപ്പൊ വിദ്യ അറിയണം, കൂടാതെ അവിദ്യയും വേർതിരിച്ചറിയണം അല്ലെ? അവിദ്യയെയും വിദ്യാരൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണം അല്ലെ? അവിദ്യയെയും ജ്ഞാനത്തിലൂടെ നമ്മൾ ശരിയായി മനസ്സിലാക്കണം. വിദ്യയും അറിയണം, അവിദ്യയും അറിയണം. ജ്ഞാനം എന്താണെന്ന് അറിയണം, അജ്ഞാനം എന്താണെന്നും നമ്മൾ അറിയണം അല്ലെ? മായ എന്താണ്, ഭഗവാൻ എന്താണ്, ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. അതാണ് 11ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. മന്ത്രം 12ന്റെ അർത്ഥം പറയൂ. ഷീബ മാതാജി പറയൂ. ഷീബ. ഹരേ കൃഷ്ണ. രമ്യ ആർക്കെ മാതാജി പറയൂ. 12 പൂർണ്ണമായതും കാര്യങ്ങളാണ് 12 പറയുന്നത്. അസംഭൂതിയും സംഭൂതിയുമാണ് പറയുന്നത് അല്ലെ?
സമ്പൂർണം പറഞ്ഞാൽ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനാണ് ആ എല്ലാം ആ പരമാത്മ. അതെ. അസമ്പൂർണം പറഞ്ഞാൽ മറ്റ് ആശ്രിച്ച് നിൽക്കുന്ന അതെ ദേവന്മാരും മറ്റു ആശ്രിച്ച് നിൽക്കുന്ന മറ്റു ദേവന്മാര് അല്ലെ. അതെ അസംഭൂതി എന്ന് പറഞ്ഞ അതിദൈവതകള്, മറ്റു ദേവതകള്. സംഭൂതി എന്ന് പറഞ്ഞാല് അത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോ ദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിലെത്തും. എന്നാലോ ഈ നിരാകാര ഇംപേഴ്സണലിസ്റ്റ്, ഭഗവാന് രൂപമില്ല എന്നറിഞ്ഞിട്ട് ആ ബ്രഹ്മജ്യോതിസിനെ ആരാധിക്കുന്നവരെ എവിടെയാ എത്തുക? അതിനെക്കാട്ടിയും കനത്ത അന്ധകാരത്തിലേക്ക് പതിക്കും എന്നാണ് അല്ലെ. ദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞരാണ്. പരമദിവ്യോത്തമ പുരുഷനെ ശരിയായി മനസ്സിലാക്കാത്തവരാണ് അന്യദേവന്മാരെ പൂജിക്കുന്നത്. അവരുടെ ഗതി എന്താ? അവര് അന്ധകാരത്തിലേക്കാണ് പോകുക. എന്നാലോ ഈ നിരാകാരം, ഭഗവാനെ രൂപമില്ലാത്ത രീതിയിൽ ആരാധന ചെയ്യുന്നവരോ അതിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. അതാണ് 12ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എന്തേ വേണ്ടു? അസംഭൂതിയല്ല നമ്മള് ആഗ്രഹിക്കേണ്ടത് അല്ലെ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള സംഭൂതി, ആ സംഭൂതിയെയാണ് നമ്മൾ അറിയേണ്ടതും ആരാധിക്കേണ്ടതും എന്ന് 12ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തന്നു. ഇനി 13ാമത്തെ മന്ത്രത്തില് എന്താണ് പറയുന്നത്? സംഭൂതിയാലും അസംഭൂതിയാലും ഇരുകൂട്ടർക്കും ലഭിക്കുന്ന ഫലം എന്താണ് എന്ന് അല്ലെ. അതാണ് പറയുന്നത് 13ാമത്തെ മന്ത്രം. ശശികല മാതാജി പറയൂ. 13ാമത്തെ. ഞാൻ ഇന്നലെ ക്ലാസ്സിൽ കയറിയില്ലായിരുന്നു, കിട്ടിയില്ല. എന്നാ പിന്നെ ആരാണ് പറയാ? ജയ ഡി കർത്ത മാതാജി പറയൂ. 13ാമത്തെ മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? എല്ലാ പരമപുരുഷനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, ഒരു ടൈപ്പ് ഫലമാണ് കിട്ടുക, ഒരു ടൈപ്പ് റിസൾട്ട് ആണ് നമുക്ക് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ ആ ഭഗവാൻ അല്ലാത്തത് മറ്റൊന്നിനെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ടൈപ്പ് ഫലമാണ് ലഭിക്കുന്നത് എന്ന് നമ്മുടെ ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മള് 13ാമത്തെ മന്ത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് അല്ലെ. അപ്പോ എല്ലാ വൈദിക ശാസ്ത്രങ്ങളും ഭഗവാനാണ് പരമോന്നത വ്യക്തിത്വം എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മള് മറ്റൊരു ദേവതകളെ ആശ്രയിക്കേണ്ട കാര്യമില്ല അല്ലെ. പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുക, അതാണ് സംഭൂത എന്ന് പറഞ്ഞ. അസംഭൂത എന്ന് പറഞ്ഞ മറ്റു ദേവീദേവന്മാരെ ആശ്രയിക്കലാണ്. നമ്മള് 13 മന്ത്രങ്ങളാണ് കണ്ടത്. ഹരേ കൃഷ്ണ. 14ാമത്തെ മന്ത്രം. 14ാമത്തെ മന്ത്രം 11ാമത്തെ മന്ത്രത്തിന്റെ സിമിലാരിറ്റി ഉള്ളതാണ്. അതേമാതിരിയൊക്കെയാണ് വരികൾ. ഹരേ കൃഷ്ണ. സംഭൂതിം ച വിനാശം ച യസ്തദ് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായും അറിയേണ്ടതാണ്. ഒരു വ്യക്തി, ഒരു മനുഷ്യനായിട്ട് വന്നാല് എന്തൊക്കെ അറിയണം അല്ലെ? ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയണം. അവിടുത്തെ അതീന്ദ്രിയ നാമങ്ങള്, രൂപം, ഗുണങ്ങള്, ലീലകള് എന്നിവയൊക്കെ അറിയണം. മാത്രല്ല ഈ നശിക്കുന്ന ഈ ഭൗതികമായ സൃഷ്ടികള്, അവയുടെ ദേവന്മാര്, മനുഷ്യരെ കുറിച്ച്, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായും അറിയണം. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം
ആസ്വദിക്കുന്നു. അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ അറിയണമല്ലേ ഇവിടെ വന്നാല്. വെറുതെ TV സീരിയലോ സിനിമയോ ഒന്നും കണ്ടിരുന്നത് കൊണ്ട് ഒന്നും കാര്യമില്ല എന്നാ ഭഗവാൻ പറയണത്. ഭഗവാനെ കുറിച്ച് നല്ലതുപോലെ അറിയണം. ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് ഇതെല്ലാം അറിയണം. ഈ നശ്വരമായ ഭൗതിക സൃഷ്ടിയുമായിട്ട് നമ്മള് ഈ ജീവാത്മാക്കൾക്കുള്ള ബന്ധം ഓരോന്നിന്റെയും ദേവതകള് അല്ലെ, ദേവദത്തമായതാണ്. വായു, വെള്ളം, അഗ്നി ഒക്കെ ഓരോരോ ദേവതകളാ നമുക്ക് തരുന്നത്. അവരെ കുറിച്ചറിയാം. മനുഷ്യര്, മൃഗങ്ങള് എന്നിവയെ കുറിച്ചൊക്കെ ഒരുവൻ പൂർണ്ണമായിട്ട് അറിയണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാലോ എന്താ മെച്ചം? അവർക്ക് പിന്നെ ജനിമൃതികളില്ല അല്ലെ. അവർക്ക് അനിത്യമായിട്ടുള്ള ഈ ഭൗതിക ആവിഷ്കാരങ്ങളെയൊക്കെ അതിക്രമിച്ചിട്ട് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തില് സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കാം. അവിടെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ ക്ലേശങ്ങളില്ല അല്ലെ, ജന്മ മൃത്യു ജരാവ്യാധിയില്ല, താപത്രയങ്ങളില്ല. അവിടെ നമുക്ക് സച്ചിദാനന്ദമയമായ ജീവിതമാണ് അവിടെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മമൃത്യു ജരാവ്യാധികളില്ലാത്ത ഒരവസ്ഥ സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. പണം, പദവി ഒക്കെ ഉണ്ടെങ്കിലും കാര്യമില്ല. ജന്മമൃത്യു ജരാവ്യാധി ഒഴിവാക്കാൻ ആർക്കാ പറ്റുക? ഭൗതിക പ്രകൃതിയിൽ സകല വസ്തുക്കളും കർശനമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. അപ്പൊ ആ പ്രകൃതി നിയമങ്ങൾ അനുസരിച്ചിട്ട് ഒരാൾ ജീവിക്കുകയാണെങ്കിൽ വലുതായിട്ടുള്ള ക്ലേശങ്ങൾ വരില്ല അല്ലെ. പ്രകൃതി നിയമം ഒന്നും അറിഞ്ഞുകൂടാണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ദണ്ഡം അനുഭവിക്കേണ്ടി വരും അല്ലെ, ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ക്ലേശങ്ങള്, താപത്രയങ്ങള് ഒക്കെ ഉണ്ടാവും. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. ജനിച്ച ഒരു വസ്തുവിന് ഇതൊക്കെ ഉണ്ട് അല്ലെ, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവില് നാശം, മരണം. ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂർ മാത്രവും. ഓരോ ജീവികളുടെയും ആയുർദൈർഘ്യം വ്യത്യസ്തമാണ്. ചിലത് മണിക്കൂറുകൾ മാത്രമേ ജീവിക്കുള്ളൂ. എന്നാൽ ചിലവരോ ബ്രഹ്മദേവനെ പോലെ ഉള്ളവര് ദശലക്ഷക്കണക്കിന് വർഷങ്ങള് ജീവിച്ചിരിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കുന്നു. മൃത്യുലോകം എന്നും വിളിക്കും. മരിക്കാൻ വിധിക്കപ്പെട്ടവനാ മർത്യൻ എന്ന് പറഞ്ഞാല് അല്ലെ. മർത്യലോകം, മരണത്തിന്റെ ലോകം. അപ്പൊ ബ്രഹ്മാവിന് പോലും മരണമുണ്ട്. അതുകൊണ്ട് ഇന്നോ നാളെ ബ്രഹ്മാവും മരിക്കണം. അതുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാമേ നശിക്കുന്നതായതുകൊണ്ട് മർത്യലോകം, മരണത്തിന്റെ ലോകമാണ് ഇത്. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. മർത്യലോകം എന്ന് വിളിക്കപ്പെടുന്നു. ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ പറ്റി അവർക്ക് വിവരമില്ല അല്ലെ. സയന്റിസ്റ്റുകളൊക്കെ മെറ്റീരിയൽ നോളജൊക്കെ ധാരാളം സമ്പാദിച്ചതിന് ശേഷം അവര് വിചാരിക്കും മരണരഹിതമായിട്ടുള്ള ഒരു കാലം ഉണ്ടാവും എന്നാണ്. പക്ഷെ ഈ പ്രകൃതി നിയമത്തെ കുറിച്ചൊന്നും അറിയാത്തവരാണ് അവര് അല്ലെ. ഭഗവാന്റെ സങ്കല്പം അതൊന്നും അറിയുന്നില്ല, മാനിക്കുന്നില്ല. ആധുനിക മനുഷ്യൻ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖനാണ്. സ്പിരിച്വൽ നോളജ് പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയും നമുക്കില്ല അല്ലെ. എവിടെയും പഠിപ്പിക്കുന്നില്ല. സ്കൂളിലായാലും കോളേജുകളിലായാലും ഒന്നും മെറ്റീരിയൽ നോളജ് മാത്രമാണ് പഠിപ്പിച്ചു വിടുന്നത്. ഇപ്പോ ആധുനിക മനുഷ്യനാണ് എന്ന് പറയും അല്ലെ, മോഡേൺ പീപ്പിൾ ആണ് എന്ന് പറയും, വലിയ ഡെവലപ്ഡ് ആണ് എന്നൊക്കെ പറയും. പക്ഷെ എന്ത് ഡെവലപ്മെന്റ് അല്ലെ. ഇതിഹാസങ്ങളിൽ നിന്നൊക്കെയുള്ള ശരിയായ പ്രമാണങ്ങള്, ശാസ്ത്ര പ്രമാണങ്ങൾ അറിയണം, അതിനനുസരിച്ച് ജീവിക്കണം. എന്നാലാണ് ശ്രേയസ് ഉണ്ടാവുക. പക്ഷെ ഈ ജ്ഞാനം ആർക്കും ലഭിക്കുന്നില്ല. വിഷ്ണു പുരാണം ഇപ്രകാരം പ്രസ്താവിക്കുന്നു. വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യാ തഥാ പരാ അവിദ്യാ കർമ്മ സംജ്ഞാന്യ തൃതീയ ശക്തി ഋഷ്യത്തെ. വിഷ്ണു പുരാണത്തിൽ ഭഗവാന് ഉത്കൃഷ്ട ശക്തി, അതായത് പരാശക്തി, അധമ പ്രകൃതി, അല്ലെങ്കിൽ അപരാ പ്രകൃതി, അങ്ങനെ ഭിന്നമായ ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു.
രണ്ട് പ്രകൃതിയുണ്ട്, പരാപ്രകൃതിയും അപരാപ്രകൃതിയും. ഉത്കൃഷ്ട ശക്തി ആയിട്ടുള്ളത് പരാപ്രകൃതി, അധമ ശക്തി ആയിട്ടുള്ളത് അപരാപ്രകൃതി. ഭൗതിക പ്രകൃതി അധമശക്തി ജീവസത്തയെ അജ്ഞതയാൽ ആവരണം ചെയ്ത കാമ്യകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പോ ഇവിടെ ഈ അധമ പ്രകൃതി ആയിട്ടുള്ള അപരാപ്രകൃതി ഉണ്ടല്ലോ, അതാണ് ഈ ജീവസത്തകളെ അജ്ഞത കൊണ്ട് മൂടണത്. എന്നിട്ട് അവര് കാമ്യകർമ്മം ചെയ്യാൻ, ആഗ്രഹത്തോടു കൂടിയിട്ടുള്ള കർമ്മം ചെയ്യാൻ ആ ജീവനെ പ്രേരിപ്പിക്കുന്നുണ്ട്. പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവത്ധാമം. പരാപ്രകൃതിയോടുകൂടി നമ്മൾ ഇവിടെ കർമ്മം അനുഷ്ഠിക്കണം. അപ്പോഴാണ് നമുക്ക് മരണരഹിതമായ ഭഗവത്ധാമം പോകാൻ സാധിക്കുക. ഭഗവത്ഗീത 8:20 പറയുന്നു, പരസ്തസ്മാത്തുഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതന യസ്സ സർവേഷു ഭൂതേഷു നശ്യസ്സു ന വിനശ്യതി. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവയുൾപ്പെടുന്ന ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശമടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ലോവർ ഇതിൽ നീചമായിട്ടുള്ള ഗ്രഹങ്ങള് എന്താ ചെയ്യാ, ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തില്, ബ്രഹ്മാവിന്റെ ഒരു ദിനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1000 എത്രയാണ്? ചതുർവർഷം. ചതുർയുഗം അല്ലേ? അപ്പോ അത്രയും കഴിയുമ്പോഴാ ഒരു ദിനം, രാത്രിയും അത്ര തന്നെയുണ്ട്. അപ്പോ ആ ഒരു ദിനത്തിന്റെ അന്ത്യത്തിലാണ് ഈ ഗ്രഹങ്ങളിൽ വിനാശമടയുന്നത്. അങ്ങനെ ഈ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിലോ വീണ്ടും സൃഷ്ടിക്കും. അതാണ് ബ്രഹ്മാവ് ഉറങ്ങുമ്പോ അത് പ്രളയം, ഉണരുമ്പോ ഡേ തുടങ്ങുമ്പോ അത് പ്രഭവം, പ്രളയം പ്രഭവം, അങ്ങനെയാണ് ഉണ്ടാവുക. സത്യ, ത്രേത, ദ്വാപര, കലി തുടങ്ങിയ ഭൂമിയിലെ ചതുർയുഗങ്ങളുടെ കാലയളവ് 12,000 വർഷമാണ്. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. 1000 ചതുർയുഗം അല്ലെ? അപ്പൊ 12,000 × 1000 അത്രയാവുമ്പോൾ ഒരു പകല് മാത്രം, ഒരു ഡേ ഇത്രയും ദൈർഘ്യമുള്ളതാണ് ബ്രഹ്മാവിന്റെ. അതുപോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും. ബ്രഹ്മാവിന്റെ ജീവിത അന്ത്യത്തിൽ പ്രപഞ്ച ആവിഷ്കാരം മുഴുവനും വിനാശമടയും. ഇപ്പോ ബ്രഹ്മാവിന്റെ ജീവിതം കഴിയണത് എപ്പോഴാണ്? ഇതുപോലെയുള്ള ബ്രഹ്മവർഷം 100 കഴിയണം. ഇപ്പൊ ഒരു ദിവസത്തിന്റെ ദൈർഘ്യമാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? 1000 ചതുർയുഗം പകലും അത്ര തന്നെ രാത്രിയും. അങ്ങനെയുള്ള 365 ദിവസം വരുന്ന 100 വർഷം അങ്ങനെ കഴിയുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ആയുസ് എത്തുന്നത്. അപ്പോഴാണ് ഈ പ്രപഞ്ച ആവിഷ്കാരം മുഴുവനും വിനാശമടയുന്നത്. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലങ്ങളും അതുപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരുമെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ ആഴുന്നു. ഹരേ കൃഷ്ണ. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും കഴിയുന്ന ജീവജാലങ്ങളും അതുപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരുമെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ ആഴുന്നു. അപ്പോ 3 ലോകങ്ങള് എന്ന് പറയൂ അല്ലെ? ഊർധ്വലോകങ്ങള്, മധ്യലോകങ്ങള്, നിമ്നലോകങ്ങള്, അങ്ങനെ 3 ലോകങ്ങള്. 3 ലോകങ്ങളിലുള്ള എല്ലാ ജീവജാലങ്ങളും ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയത്തിൽ ആവുന്നു. പ്രളയം മുക്കി താഴ്ത്തുന്നു എല്ലാത്തിനെയും. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും ഈ കാലയളവിൽ ഒരു ജീവിവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. അപ്പൊ അങ്ങനെ പ്രകടമല്ലാത്ത കാലം ഉണ്ടാവുക, അതിനെയാണ് അവ്യക്തം എന്ന് വിളിക്കുന്നത്. ഈ പ്രളയത്തിലെ രാത്രി, ബ്രഹ്മാവിന്റെ രാത്രി അവ്യക്തം. എന്നാൽ ബ്രഹ്മാവിന്റെ ജീവിത അന്ത്യത്തിൽ എല്ലാ പ്രപഞ്ച സർഗങ്ങളും നാശമടയുന്ന മറ്റൊരു അവ്യക്ത അവസ്ഥയുണ്ട്.
ഇപ്പൊ ബ്രഹ്മാവിന്റെ ജീവിതാവസ്ഥയില് ഇതെല്ലാം ഭഗവാനിലേക്കാ പോകുന്നത്. എന്നാൽ ഈ രണ്ട് അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായി മറ്റൊരു അപ്രകടീത അവസ്ഥ ആധ്യാത്മിക പ്രകൃതി ഉണ്ട്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായി നിലകൊള്ളുന്നു. അപ്പൊ ഭൗതിക ലോകങ്ങൾക്കാണ് പ്രളയവും പ്രഭവവും ഒക്കെ ബാധിക്കുന്നത്. ആധ്യാത്മിക ലോകങ്ങൾക്ക് അതൊന്നും ബാധകമല്ല. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 1/4 ഭാഗം മാത്രമാണ്. ഏകപാദ് വിഭൂതി എന്ന് പറയും. ഇപ്പൊ ഓരോ പല ലോകങ്ങൾക്ക്, ബ്രഹ്മാണ്ടങ്ങൾക്ക് പല പല ബ്രഹ്മദേവന്മാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചമൊക്കെ ഭഗവത് വിഭൂതിയുടെ 1/4 ഭാഗം മാത്രമേ അവരുള്ളൂ. അപ്പൊ ഈ ഭൗതിക ലോകം ആധ്യാത്മിക ലോകത്തെ തട്ടിച്ചു നോക്കുമ്പോ 1/4 ഏരിയ മാത്രമേ വരുന്നുള്ളൂ. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 1/4 ഭാഗം മാത്രമാണ്. ഭഗവത് വിഭൂതിയുടെ 3 ഭാഗമടങ്ങുന്ന ആത്മീയ പ്രകൃതി അഥവാ ത്രിപാദ് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറമാണ്. ബ്രഹ്മാവിന് ഈ ഭൗതിക ലോകങ്ങളിൽ മാത്രമേ അധികാരം കൈകടത്താൻ പറ്റുള്ളൂ. അല്ലാതെ ആധ്യാത്മിക ലോകങ്ങളില് 3/4 ഭാഗം വരുന്ന അത്രയും വിസ്തൃതിയുള്ള ആധ്യാത്മിക ലോകത്തിന്റെ കൺട്രോള് ബ്രഹ്മാവിനില്ല. ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. അവിടെ ആരാ കൺട്രോളറ്, നിയന്താവ് ആരാണ്? അവിടെ ആധ്യാത്മിക പ്രകൃതിയിലെ ഭഗവാനാണ് അല്ലെ. ഭഗവത്ഗീതയിൽ 8:22 ഉറപ്പിച്ചു പറയുന്നത് പോലെ അവിടുത്തെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അപ്പൊ എങ്ങനെ വേണ്ടു? ആധ്യാത്മിക ലോകങ്ങളുടെ നിയന്താവ് ഭഗവാനാണ്. അങ്ങനെ ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ ഭഗവാനെ സമീപിക്കണം എന്നുണ്ടെങ്കിൽ ആ ഭഗവാൻ, ആധ്യാത്മിക ലോകങ്ങളുടെ ഉടമയായിട്ടുള്ള ആ ഭഗവാനെ സമീപിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? കലർപ്പില്ലാത്ത പരിശുദ്ധ ഭക്തിയുത സേവനം, പ്രേമയുത ഭക്തി സേവനം നടത്തണം അല്ലെ. അതുകൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. ജ്ഞാനയോഗം അല്ലെ, കർമ്മയോഗം ഒക്കെ പഠിച്ചു. ഭക്തി യോഗത്തിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. പല പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യും നമ്മൾ പറഞ്ഞു അല്ലെ. കർമ്മികള് അവര് എന്താ ഉണ്ടാവുക? പുണ്യമൊക്കെ ആർജിക്കും. എന്നിട്ട് അവര് സൂര്യൻ, ചന്ദ്രൻ എന്നുള്ള ഉപരിലോകങ്ങള്, സ്വർഗലോകങ്ങളിലൊക്കെ അവിടേക്കൊക്കെ ചെല്ലാൻ യോഗ്യരാവും. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ട ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. സ്വർഗത്തിനെക്കാട്ടും ഉപരി ആയിട്ടുള്ള, കുറച്ചും കൂടി ശ്രേഷ്ഠതമമായിട്ടുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളായിരിക്കുന്ന മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ആരാണ്? ജ്ഞാനികള്, യോഗികളൊക്കെ അവരുയർത്തപ്പെടും. അവർ ഭക്തിയുത സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹായസിലോ വൈകുണ്ഠലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്കനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. ഇപ്പോ അവര് ഈ ഭക്തി സേവനത്തില് മുഴുകിയവര്, ഭക്തന്മാര്, ഭക്തോത്തമന്മാര് എന്താ ഉണ്ടാവുക? അവര് യോഗ്യത നേടും അല്ലെ. ഭക്തിയുത സേവനം ചെയ്ത് ഭഗവത് പ്രാപ്തിക്ക് യോഗ്യരാകുമ്പോഴ് അവര് പ്രകാശമാനമായ ആത്മീയ വിഹായസില്, അതായത് ബ്രഹ്മജ്യോതിയില് അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളില് ഒക്കെ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് പ്രവേശിക്കാൻ അനുവാദം, ടിക്കറ്റ് കിട്ടുക. ചിലവർക്ക് ബ്രഹ്മജ്യോതിസ് വരെയേ പോകാൻ സാധിക്കുള്ളൂ. ചിലവർക്ക് അതിനെക്കാട്ടി മുകളില് വൈകുണ്ഠ ലോകങ്ങളിൽ എത്താൻ സാധിക്കും. ചിലവർക്കൊക്കെയോ ഏറ്റവും ടോപ്പിലുള്ള കൃഷ്ണലോകത്തേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് കിട്ടും. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിനകത്ത് അതുപോലെ ഓരോ ഭൗതിക ലോകങ്ങളിൽ എന്താ ഉണ്ടാവണേ? എല്ലാവരും, എല്ലാ ജീവാത്മാക്കളും, ജീവജാലങ്ങളും പ്രകൃതിയുടെ മേലെ ആധിപത്യം വേണം. അതിനുള്ള ശ്രമമാണ്.
ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിക്ക് മേലാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇത് തന്നെയാണ് ഭവരോഗം എന്ന് പറയുന്നത്. ഈ പ്രകൃതിക്ക് മേലെ അല്ലെ വിഷയ ആസക്തരായിട്ട് ഇങ്ങനെ ഓരോന്ന് പിടിച്ചടക്കാൻ വേണ്ടി നടക്കുക, അതാണ് ഈ ഭവരോഗം എന്ന് പറയുന്നത്. അവർക്ക് ഈ ഭവസാഗരത്തില് ഈ രോഗം പിടിച്ച് ഇവിടെ കടക്കാനേ പറ്റുള്ളൂ. ഇവിടുന്നൊരു മോചനമില്ലേ, ഈ രോഗം മാറില്ല ഒരിക്കലും. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏതു രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിത അന്ത്യത്തിലുമുള്ള രണ്ട് പ്രളയകാലത്തും ആ ജീവനെ പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു. ആ ദശയാണ് അവ്യക്ത ദശ എന്ന് പറയും അല്ലെ. ആ പ്രളയം ഒന്ന് ഈ ബ്രഹ്മാവിന്റെ രാത്രിയിൽ ഉണ്ടാവണം ജീവജാലങ്ങളുടെ ആ നാശം, ആ ലയിക്കല്, പ്രളയം, ബ്രഹ്മാവിന്റെ രാത്രി. പിന്നെ ബ്രഹ്മാവിന്റെയും ജീവിത അന്ത്യം വരുമ്പോ ബ്രഹ്മാവിന്റെ ആയുസ്സും അറ്റുപോകുമ്പോഴുള്ള പ്രളയകാലം, അപ്പോഴോ എല്ലാം ബ്രഹ്മാവ് അടക്കം എല്ലാമേ ഭഗവാനിലാ ലയിക്കണത്. അങ്ങനെ ആ രണ്ട് സമയം അവ്യക്ത ഭാവത്തിലാണ് ഈ പ്രകൃതി ഉള്ളത്. നമ്മുടെ സംസാര ചക്രത്തിന് വിരാമമിടണമെങ്കിൽ നാം ആത്മീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ സംസാരത്തില് ഇവിടെ ഇങ്ങനെ ജനിക്കുക മരിക്കുക ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനുള്ള ആ ടിക്കറ്റ് നേടണം, അർഹത നേടണം. അതെങ്ങനെയാ? ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ ഭക്തിയോഗം. ബദ്ധ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കള് എന്താ ചെയ്യണേ? ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് അല്ലെ. അപ്പോഴോ പ്രകൃതി നിയമങ്ങൾ ലംഘിച്ചാല് ശിക്ഷയുണ്ടാവും അല്ലെ. അങ്ങനെ കർമ്മഫലങ്ങൾക്ക് അടിമയാവും അവര്. ഇങ്ങനെ ഭൗതിക ക്ലേശങ്ങള് അനുഭവിക്കേണ്ടി വരും. മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്ത് എത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തിൽ ശരണാഗതി മനോഭാവം വളർത്തുക എന്നതാണ്. അപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നറിഞ്ഞ് ഭഗവാനിലെ ശരണാഗതി അടയുക, എന്നാൽ മാത്രമാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ, ഈ മനുഷ്യ ജന്മം സാർത്ഥകമാക്കാൻ സാധിക്കുള്ളൂ. ഭഗവത്ഗീത 18:66 പറയണത് എന്താ? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അല്ലെ, സർവധർമ്മങ്ങളെയും ത്യജിച്ചോളൂ, എന്നിട്ടോ എന്നിൽ ശരണം തേടൂ. ഭഗവാനിൽ മാത്രം, പ്രഭു ശ്രീകൃഷ്ണനിൽ മാത്രം ശരണം കണ്ടെത്തുക, അഭയം അല്ലെ. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിച്ചിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നിൽ ശരണടഞ്ഞോളൂ, ബാക്കി എല്ലാം നിങ്ങൾ ത്യജിച്ചോളൂ എന്ന് പറയുമ്പോ ഭഗവാൻ അത് മേനി നടിക്കാൻ വേണ്ടി പറയണതല്ല. ഭഗവാൻ പറഞ്ഞു തന്നെങ്കിലേ നമ്മൾക്കത് അറിയുള്ളൂ. ഭഗവാനെ കുറിച്ചും അല്ലെ, ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗങ്ങളെ കുറിച്ചും ഭഗവാൻ തന്നെ വേണം നമുക്ക് പറഞ്ഞു തരാൻ. കാരണം ഭഗവാനാണ് ആദിമൻ. ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും ഭഗവാനെ പരിപൂർണമായി അറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ തന്നെ പറഞ്ഞു തരാണ്, സർവധർമ്മങ്ങളെയും ത്യജിച്ചോളൂ, എന്നിട്ട് എന്നിൽ ശരണം തേടിക്കോളൂ, അപ്പൊ നിങ്ങൾക്ക് എന്റെ ലോകത്തേക്ക് പ്രവേശിക്കാം എന്ന്. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിച്ചിരിക്കുന്നു. ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിക്കപ്പെടുന്നു. ഭഗവത്ഗീതയിൽ 7:14 വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വര അവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ കഴിയൂ. ഇപ്പോ ഭഗവാനില് കൃഷ്ണാവബോധം ഉണ്ടാവണം അല്ലെ. ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ, എന്റെ നിത്യബന്ധു ഭഗവാനാണ് അല്ലെ. ഇപ്പൊ കാണുന്ന അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, ഇതൊക്കെ ഈ ജന്മത്തിലെ മാത്രം ബന്ധങ്ങളാണ്. പക്ഷെ നമ്മളുടെ നിത്യബന്ധു, ആദ്യം മുതലുള്ള നമ്മുടെ ആ കൺട്രോളർ അല്ലെ, നമ്മുടെ എൻജോയർ ആരാ? ഭഗവാനാണ്. അതറിയണം. അങ്ങനെ ആ കൃഷ്ണാവബോധത്തിലേക്ക് വരിക. ഭഗവാൻ ഉണ്ട് എല്ലാ സമയത്തും എന്റെ കൂടെ അല്ലെ, എന്റെ ശക്തിയായിട്ട്, എനിക്ക് അഭയമായിട്ട് ഭഗവാൻ ഉണ്ട് എന്നുള്ള ആ ഒരു ബോധം ഉണ്ടാവുക. അപ്പൊ മാത്രമാണ് നമുക്ക് ഈ പ്രപഞ്ച ശക്തിയൊക്കെ ശാന്തമാക്കി സമന്വയിപ്പിച്ച് അങ്ങനെ സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ ഭൗതികതയിൽ നമ്മള് കർമ്മബന്ധനത്തിൽ കിടന്ന് ഈ ജനിമൃതികളില്
പെട്ടുഴലേണ്ടതായിട്ട് വരും. അതിൽ നിന്ന് നമുക്ക് മോചനം ഒരിക്കലും ഉണ്ടാവില്ല. താൽക്കാലികമായ ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. ഇപ്പൊ കാണുന്നത് അല്ലെ, ഇപ്പൊ നമ്മുടെ ചുറ്റുമൊക്കെ കാണുന്നത് അങ്ങനെ മാത്രം കണക്കാക്കി നമ്മൾ ജീവിച്ചാല് ഒരു രക്ഷയുണ്ടാവില്ല ഇവിടെ അല്ലെ. ഇപ്പൊ അറിയണം, എല്ലാ ബ്രഹ്മജിജ്ഞാസ വേണം അല്ലെ, ശാസ്ത്രജ്ഞാനം നേടണം. ഞാൻ ആരാണ്, ഞാൻ എവിടുന്നാ വന്നത്, ഭഗവാൻ എന്ന് പറയുന്നു. ഭഗവാൻ ആരാണ്, എന്താണ് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് നമ്മളുടെ ബന്ധം, ഇതെല്ലാം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഒരാൾക്ക് സ്വയം രക്ഷ കിട്ടുള്ളൂ. തുടർച്ചയായ ജനന മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനുമായുള്ള ഭക്തിയുത സേവനം നാം ചെയ്യേണ്ടതുണ്ട്. അപ്പോ നമുക്ക് ഈ ഭവസാഗരത്തിലുള്ള ഈ ജനിമൃതി ചക്രത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണമെങ്കിൽ എന്തേ വേണ്ടൂ? ഭക്തിയുത സേവനം ചെയ്യാ. പ്രഭു ശ്രീകൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി കണ്ട് ഭഗവാനായി കൊണ്ട് സേവനം ചെയ്യാ. കാരണം നമ്മുടെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. അതാണ്, ഭഗവാന്റെ ആശ്രിതരാണ് നമ്മള് എന്നറിഞ്ഞുകൊണ്ട് ഭക്തിയുത സേവനം നിരന്തരം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. അതാണ് 14ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. സമയം വളരെ പിടിച്ചതാണ്. ഒട്ടും സമയം പാഴാക്കാനില്ല നമുക്ക്. ഈ മനുഷ്യ ജന്മം വളരെ തുച്ഛമായിട്ടുള്ള അല്പായുസുകളായിട്ടുള്ളവരാണ് ഈ കലിയുഗത്തിലെ മനുഷ്യര്. ഒരു കഥ പറയാം. ലോമ മഹർഷി ഉണ്ടായിരുന്നു. ലോമഹർഷൻ എന്നുള്ള ഒരു മുനി ഉണ്ടായിരുന്നു. ലോമഹർഷൻ. അദ്ദേഹത്തിന്റെ ഒരു വരം കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. എന്താ അറിയോ? അദ്ദേഹത്തിന്റെ തലയിലുള്ള മുടിയെല്ലാം കൊഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് മരണമുള്ളൂ. അതാണ് വരം കിട്ടിയിരിക്കണത്. അപ്പൊ ഒരു മുടി എപ്പോഴാ കൊഴിയാന്നറിയോ? ഈ ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോഴാണ് അയാളുടെ ഒരു മുടി കൊഴിയ. അങ്ങനെ അയാളുടെ തലയിലെ എല്ലാ മുടിയും കൊഴിയണം, അപ്പോഴേ അയാൾക്ക് മരണമുള്ളൂ. ലോമഹർഷ മുനിക്ക്. അങ്ങനെ മുനി ഒരു നാൾ ഇങ്ങനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോള് നല്ല വെയില്. അപ്പൊ ഒരു ശിഷ്യന്മാര് എന്ത് ചെയ്തു? ഓ, ഗുരുവിന് ഇതാ വല്ലാണ്ട് വെയില് കൊള്ളണു എന്ന് പറഞ്ഞിട്ട് പർണശാലയൊക്കെ ഇലകളൊക്കെ വെച്ചിട്ട് പർണശാലയൊക്കെ പണിതു, മുകളില് ഷെയ്ഡൊക്കെ വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോ ഇത് കണ്ടിട്ട് ശിഷ്യരോട് പറയാണ്, എന്തിനാ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ ഇതിനു വേണ്ടി ചെലവഴിച്ചത്? ആധ്യാത്മികതയ്ക്കുള്ള സമയമാണ് എന്ന്. അപ്പൊ അദ്ദേഹമാണ് ഇത് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആയുർദൈർഘ്യം എത്രയാണെന്ന് നോക്കണം. ലോമഹർഷ മുനിയുടെ അദ്ദേഹത്തിന്റെ ഒരു മുടി കൊഴിയണമെന്നുണ്ടെങ്കിൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസം അത്രയും ദീർഘമുണ്ട്. അതുപോലെ എല്ലാ മുടിയും കൊഴിഞ്ഞാൽ മാത്രമേ ആയുസ്സറ്റ് പോവുള്ളൂ. ആ ആളാണ് പറയുന്നത്. ഈ അല്പ ആയുസ്സുകളായിട്ടുള്ള മനുഷ്യരോട് പറയാണ്, ശിഷ്യന്മാരോട്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ കളഞ്ഞത്? ആധ്യാത്മികതയ്ക്കുള്ള സമയമാണ് അത്, മറ്റൊന്നിനും വേണ്ടി നിങ്ങൾ ചെലവാക്കരുത്, പാഴാക്കരുത് എന്ന്. അപ്പൊ നമ്മുടെയൊക്കെ ആയുസ് എത്ര നിസ്സാരാണ് അല്ലെ? എന്നിട്ടും അനാവശ്യ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോ നമ്മൾ അതിലൊക്കെ വളരെ ജാഗരൂകരാവണം. ഹരേ കൃഷ്ണ. പിന്നെ ഇതില് ഒരു കഥയും കൂടി പറയാനുണ്ട്. സമയം കിട്ടുമെന്ന് അറിയില്ല, അന്ന് കുറെ പണിയുണ്ട്, 1 മണിക്ക് ക്ലാസ്സും. അപ്പൊ അഹനി ഭൂതാനി ഗച്ഛന്തീഹയമാലയം എന്ന് ഒരു വരിയുണ്ട്. അതെന്താന്ന് വെച്ചാല് യക്ഷപ്രശ്നാണ്. യുധിഷ്ഠിരനും യക്ഷനും തമ്മിലുണ്ടായ പ്രശ്നമാണ്. അവര് പഞ്ചപാണ്ഡവരുടെ വനവാസ കാലത്ത് അനിയന്മാര് വെള്ളം അന്വേഷിച്ച് ദാഹജലം നോക്കിയിട്ട് പോകുമ്പോൾ ഒരു തടാകം കാണാൻ, ഒരു സരസ് കണ്ടപ്പോൾ അതിൽ നിന്ന് വെള്ളം എടുക്കാൻ നോക്കിയപ്പോ യക്ഷൻ പറഞ്ഞു എടുക്കണ്ടാന്ന്. അവരത് കൂട്ടാക്കാതെ വെള്ളം എടുത്തപ്പോൾ അവരെല്ലാവരും മരിച്ചു. ഓരോരുത്തരായിട്ട് വന്നു, വെള്ളം എടുത്തു, മരിച്ചു. അങ്ങനെ 4 പേരും മരിച്ചു. ലാസ്റ്റ് യുധിഷ്ഠിരൻ വരികയാണ്. 5ാമനായിട്ടുള്ള യുധിഷ്ഠിരൻ വന്നപ്പോ യക്ഷൻ പറഞ്ഞു, വെള്ളം എടുക്കരുത്, എന്താ എന്റെ സഹോദരങ്ങളൊക്കെ മരിച്ചു കിടക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, ഞാൻ പറഞ്ഞത് കൂട്ടാക്കിയില്ല, അതുകൊണ്ടാണ് ഞാൻ അവരെ ജീവനില്ലാത്തവരാക്കിയത് എന്ന് പറയാണ്. അപ്പോ യക്ഷൻ പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാമെങ്കിൽ ഇവരെയൊക്കെ എനിക്ക് രക്ഷിക്കാൻ പറ്റും, ജനിപ്പിക്കാൻ പറ്റും എന്ന് പറയാണ്.
അപ്പോ ശരി, ചോദിച്ചോളൂ എന്ന് പറയാ. അപ്പോ യുധിഷ്ഠിരനോട് ചോദിക്കുകയാണ്, സൂര്യൻ ആരുടെ ആജ്ഞയാലാണ് ഉദിക്കുന്നത് എന്ന് ചോദിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, പരമാത്മാവിന്റെ ആജ്ഞയാല്. ശരി, മനുഷ്യന്റെ ശ്രേഷ്ഠനായ കൂട്ടുകാരൻ ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, ധൈര്യമാണ് ശ്രേഷ്ഠനായ കൂട്ടുകാരൻ. അപ്പൊ ചോദിച്ചു, ഭൂമിയേക്കാൾ മഹത്വമുള്ളത് എന്തിനാണ് എന്ന് ചോദിച്ചു. പറഞ്ഞു, അമ്മ ആണ്. എന്നാൽ ആകാശത്തേക്കാൾ ഉയർന്നത് എന്താണ് എന്ന് ചോദിക്കുകയാണ്. അത് പിതാവാണ്. കാറ്റിനേക്കാൾ വേഗമുള്ളത് എന്താണ് എന്ന് ചോദിച്ചു. മനസ്സാണ്. ഇപ്പോ വിദേശത്തൊക്കെ പോകുന്നവർക്ക് സഹായിയായിട്ട് ഉണ്ടാവണത് എന്താണ് എന്ന് ചോദിച്ചപ്പോ വിദ്യയാണ് എന്ന് അതിന് മറുപടി പറഞ്ഞു. ഏറ്റവും വലിയ പാത്രം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ഭൂമിയാണ് എന്ന് യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു. ഏതു പോയാൽ മനുഷ്യൻ ശ്രേഷ്ഠനാവും എന്ന ചോദ്യത്തിന് അഹങ്കാരം എന്നാണ് യുധിഷ്ഠിരന്റെ മറുപടി. ഒരാൾ ബ്രാഹ്മണനാവുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ശീലം, സ്വഭാവം ഒക്കെ അനുസരിച്ചാണ് ഒരാൾ ബ്രാഹ്മണനാവുന്നത് എന്ന് ഉത്തരം. ജീവന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു യക്ഷൻ. അപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, ജനന മരണം ഇല്ലാതാക്കുന്ന ചേതന എന്താണോ അതിനെ അറിയുക, അതാണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ആശ്ചര്യം എന്താണ് എന്ന് ചോദിക്കുകയാണ്. കുറെ അനവധി ചോദ്യങ്ങൾ ചോദിച്ചു. ലാസ്റ്റ് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ ആശ്ചര്യം എന്താണ്? യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു, നമ്മുടെ കൺമുമ്പില് അനേകം പേര് മരിക്കുന്നുണ്ട്, എങ്കിലും ഓരോ വ്യക്തിയും കരുതും എനിക്ക് മരണമില്ല എന്ന്. ആ ചിന്ത, അതാണ് ഏറ്റവും വലിയ ആശ്ചര്യം എന്ന്. അതാണ് അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി ഹയമാലയം എന്നുള്ള ആ വരി നമ്മളോട് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 15ാമത്തെ മന്ത്രത്തിലേക്ക് പോകണം. 12 മുതൽ 14 വരെ ഭഗവാൻ കൃഷ്ണന്റെ ഭൗതിക ഊർജങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിന്റെ ആവശ്യകതയെയാണ് വർണ്ണിക്കുന്നത്. 15 ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയെ ബ്രഹ്മജ്യോതിയോടൊപ്പം മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ 15ഉം 16ഉം മന്ത്രങ്ങള് ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ പ്രാർത്ഥിക്കലാണ്. ഇപ്പൊ സ്വയംഭുവ മനു യജ്ഞാവതാരത്തിന് പ്രാർത്ഥന ചെയ്യുന്നതാണ് അല്ലെ ഈശോപനിഷത്ത്, യജുർവേദത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ഈശോപനിഷത്ത്. അപ്പൊ അതിലെ 15ഉം 16ഉം മന്ത്രങ്ങള് ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്തി തരുന്നതിന് റിക്വസ്റ്റ് ചെയ്യാണ്, പ്രാർത്ഥിക്കുന്നതാണ്. ജീവാത്മാ, പരമാത്മാ, ഭൗതികത ഇവയെ ശരിയായി മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ മനസ്സിലാക്കുന്നവർക്കാണ് സാക്ഷാത്കാരം ഉണ്ടാവുന്നത്. നൈരന്തര്യത്തോടെ നമ്മൾ ഭഗവത് സേവനം നടത്തിപ്പോരാ. അപ്പോഴാണ് അന്തര്യാമിയായ ഭഗവാൻ എല്ലാ ജ്ഞാനവും വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇനിയിപ്പോ ഇവിടെ പറയാൻ പോണ 15ാമത്തെ മന്ത്രത്തിൽ പറയണത് ബ്രഹ്മജ്യോതിയുടെ ഉജ്ജ്വലപ്രഭ മാറ്റി ഭഗവാന്റെ രൂപം ഭക്തന് കാണുമാറാകണം എന്നാണ്. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വലപ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭഗവാനാണ് അല്ലെ. അങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. പറയാണ്, അങ്ങയുടെ യഥാർത്ഥ മുഖം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് കാണാൻ പറ്റണില്ല. എന്താ കാരണം? അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ബ്രഹ്മജ്യോതി അല്ലെ, പ്രഭ, അത് കാരണം അതിനാലെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ് അങ്ങയുടെ ആ സുന്ദരമുഖം. ദയവായിട്ട് ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്ന്. ഇപ്പൊ പരിശുദ്ധ ഭക്തർക്കേ അങ്ങനെ പ്രാർത്ഥിക്കാൻ അവകാശമുള്ളൂ അല്ലെ. അങ്ങയുടെ ആ ബ്രഹ്മജ്യോതിസ് കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്ന ആ മുഖം എനിക്ക് ദൃശ്യമാക്കി തരൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
ഭഗവത്ഗീതയിൽ 14:27 തന്റെ വ്യക്തി രൂപത്തിൽ നിന്നും നിർഗളിക്കുന്ന അത്യുജ്വല പ്രഭാപൂരത്തെ ബ്രഹ്മജ്യോതിയെ കുറിച്ച് ഇപ്രകാരം വിവരിക്കുന്നു അല്ലെ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ അവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച എന്ന് പറഞ്ഞിട്ടുണ്ട്. അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാം അല്ലെ. അമൃതവും അക്ഷയവുമായ ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനം, വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം എല്ലാം ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നിവയാണ് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങള്. ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവമാണ് ബ്രഹ്മം. കുറെ കൂടി പുരോഗതി കൈവരിച്ചാൽ പരമാത്മാ സാക്ഷാത്കാരം നേടാം. ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായ സാക്ഷാത്കാരം. മത്തപരതരം നാന്യത് എന്ന് ഭഗവത്ഗീതാ വചനത്തിൽ കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം. എല്ലാറ്റിന്റെയും ഉറവിടം ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മജ്യോതിസ് വരുന്നത്. പരമാത്മാവിന്റെ ഉറവിടവും കൃഷ്ണൻ തന്നെ. ഭഗവത്ഗീത 10:42 ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നു. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്ത്. ഈ ജഗത്ത് മുഴുവനും നിലനിൽക്കുന്നത് എങ്ങനെയാ? ഭഗവാന്റെ വെറും ഒരു അംശശക്തിയാലാണ് അല്ലെ. അപ്പൊ ഭഗവാൻ എത്ര അചിന്ത്യ ശക്തിമാനാണ് എന്ന് വേണം നമ്മൾ അറിയാൻ അല്ലെ. ഇനി കൂടുതലൊന്നും പറയുന്നില്ല അർജുന, നീ ഇത്രയൊക്കെ നീ മനസ്സിലാക്കിയാ മതി എന്ന് വിഭൂതി യോഗം എന്നുള്ള അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. പറയാണ് ഏകാംശേന സ്ഥിതോ ജഗത്ത്. എന്റെ ഒരു കണിക കൊണ്ട്, ഒരു ശക്തിയുടെ ഒരു കണിക കൊണ്ട് അല്ലെ, ആ അംശശക്തി കൊണ്ടാണ് ഈ ജഗത്ത്, ഈ മുഴുവൻ ജഗത്തും നിലനിൽക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയില്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഈ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയെ എന്നാണ് അല്ലെ മന്ത്രം പറഞ്ഞിരിക്കുന്നത്. പൂഷൻ എന്ന് പറഞ്ഞാല് ആത്യന്തികമായ പരിപാലകൻ എന്ന്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ സദാ അതീന്ദ്രിയ ആനന്ദത്താൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യണേ? അതീന്ദ്രിയ ആനന്ദമാണ് അല്ലെ. ഭഗവാൻ സച്ചിദ ആനന്ദമാണ്. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവലീലകളിൽ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. ശ്യാമസുന്ദര രൂപം അല്ലെ, സുസ്മേരവദനായിട്ടല്ലാതെ ഭഗവാൻ കൃഷ്ണനെ ആരും കാണുന്നില്ല അല്ലെ. അത്ര സച്ചിദാനന്ദ കട്ടയാണ് ഭഗവാൻ അല്ലെ. വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്ന ആ ശൈശവകാലത്ത് ബാലലീലകളാടിയ വേളയില് ഒക്കെ അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയ അവസ്ഥയിലായിരുന്നു. അഘാസുരൻ, ബകാസുരൻ, പ്രലംബാസുരൻ, പൂതന മുതലായ നിരവധി അസുരന്മാരുടെ നിഗ്രഹം അവിടത്തേക്ക് ഒരു വിനോദം മാത്രമായിരുന്നു. വെറും ഒരു ലീല അല്ലെ. അവരെയൊക്കെ വധിക്കണത് ഈ ചെറിയ കുഞ്ഞു കുട്ടി ഇത്രയും ശക്തിമാന്മാരായ അസുരന്മാരെയും ഒക്കെ, പൂതനയൊക്കെ വധിക്കുന്നു. വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം എന്ന കുസൃതിയിൽ ഏർപ്പെട്ടും ഭഗവാൻ ക്രീഡിച്ചു അല്ലെ. ശ്രീകൃഷ്ണന്റെ സ്വന്തം ഗൃഹത്തില് യശോദാമ്മയുടെ അടുത്ത് അല്ലെങ്കിൽ നന്ദഗോപരുടെ അടുത്ത് 12 ലക്ഷം പശുക്കൾ ഉണ്ട് എന്നാ പറയണേ. അപ്പോഴും പിന്നെ അത്രയും പാലും വെണ്ണയുള്ള ഒരു വീട്ടിലത്തെ കൃഷ്ണൻ എന്നുള്ള ഉണ്ണിക്കണ്ണൻ അടുത്ത വീട്ടിൽ പോയിട്ട് വെണ്ണ കട്ടോണ്ട് വരിക അത്ര. അപ്പോഴോ അതൊക്കെ ഒരു ലീലയാണ് അല്ലെ. ആ ഗോപികമാർക്കും ഭഗവാന്റെ ദർശനം കൊടുക്കാനുള്ള ആ ഒരു തന്ത്രമാണ് അതൊക്കെ, കുസൃതി അല്ലെ. ഭഗവാൻ അങ്ങനെ ക്രീഡിച്ചു, കളിച്ചു. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹം നിർവഹിച്ച ലീലകളെല്ലാം തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു. ഫ്രണ്ട്സിനെ സന്തോഷിപ്പിക്കാനായിട്ട് അദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു അല്ലെ. ഒട്ടും വിശ്വാസമില്ലാത്തവരെ പോലും
ഭഗവാനിലേക്ക് ആകർഷിക്കാനായിട്ടാണ് ഇത്തരം പല ലീലകൾ ആടിയത്. ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഇത്തം സദാം ബ്രഹ്മസുഖാനുഭൂത്യ ദാസും ഗതാനാം പരദൈവതേന സാഗം വിജഹ്രു കൃത പുണ്യപുഞ്ച. ഞാൻ എന്ന് ജ്ഞാനികളാൽ ആനന്ദമയമായ അവ്യക്തിഗത ബ്രഹ്മമായും ഭക്തന്മാരാൽ പരമപുരുഷനായും ലൗകിക ജനങ്ങളാൽ സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. അവര് ഗോപകുട്ടികളും അനേക ജന്മ പരിഭാഗം വന്നിട്ട ഭഗവാന്റെ ഒപ്പം ജീവിക്കാനും ഈ ലീലകൾ ആടാനും ഒക്കെ അവർക്ക് ഭാഗ്യം ഉണ്ടായത് അല്ലെ. അവരും ശുദ്ധ ആത്മാക്കള് തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ സമകാലികരായിട്ട് ഭഗവാനോടൊപ്പം കളിയാടാൻ അവർക്ക് ഭാഗ്യം ലഭിച്ചത്. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവന ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാൽ അവിടുന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത് എന്ന് ചോദ്യം ഉദിക്കാം. ഭഗവാൻ കൃഷ്ണൻ എപ്പോഴും വൃന്ദാവനത്തിൽ ഉണ്ട് എന്ന് പറയുമ്പോ പിന്നെ ഈ സൃഷ്ടി വ്യാപാരങ്ങളും ഭഗവാൻ ഒന്നും ചെയ്യാനില്ലേ എന്ന് തോന്നിയേക്കാം അല്ലെ. ഭഗവത്ഗീത ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നു അല്ലെ. ഭഗവാന്റെ ആ ചൈതന്യം ശക്തി എല്ലാ പരമാത്മരൂപേണ എല്ലാ സൃഷ്ടിയിലകത്തും ചരാചരാത്മാവായിട്ട് ഭഗവാനുണ്ട്. ഭൗതിക സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾക്കൊക്കെയും നിമിത്തമായി തീരുന്നത്. അപ്പോ എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്. എല്ലാത്തും പവർ ഡെലിഗേറ്റ് ചെയ്ത് ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട് അല്ലെ. സൃഷ്ടി സ്ഥിതി സംഹാരം ഒക്കെ ഓരോ ദേവന്മാരെ ആ പവർ അവർക്കൊക്കെ വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഭഗവാന് വേണ്ടി അവരാ വർക്ക് ചെയ്യണത്. അവിടെ ഒരു വലിയ കമ്പനിയിലെ സിഇഒ പോലെ ഭഗവാൻ സിഇഒ, അതർ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും അല്ലെ. ഡിപ്പാർട്ട്മെന്റ് ഹെഡുകള് അവര് കൈകാര്യം ചെയ്യണം ഓരോ ഡിപ്പാർട്ട്മെന്റ്. അതുപോലെ തന്റെ പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾക്കൊക്കെയും നിമിത്തമായി തീരുന്നത്. ഓരോരോ ജീവസത്തയും അതായത് ആത്മാവ് ജീവാത്മാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്ന് പറയുന്നു. നമ്മൾ ജീവാത്മാവാണ്, ഭഗവാൻ പരമാത്മാ. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപൂരത്താൽ അന്താളിച്ചു നിൽക്കുന്നു. അപ്പോ ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞ് ധ്യാനിക്കുന്നവര്, ഒരു പ്രകാശത്തിനെ മാത്രം ധ്യാനിക്കുന്നവര് എന്താ ചെയ്യാ? ആ ബ്രഹ്മജ്യോതി എന്നുള്ള അത്യുജ്വല പ്രഭാപൂരം അതിനെ മാത്രാണ് അവര് ആരാധിക്കുന്നത് അല്ലെ. അങ്ങനെ അവര് ഈ ബ്രഹ്മജ്യോതി ഈ പ്രഭാപൂരം കണ്ടിട്ട് ഇങ്ങനെ അന്താളിച്ചു നിൽക്കുകയാണ് അവര്. അതിന്റെയും അപ്പുറത്തൊരു ലോകം ഉണ്ടെന്നോ ഒന്നും അവർക്ക് അറിയില്ല. അതിനു വേണ്ടിയിട്ട് കുറെ ബുദ്ധിമുട്ടണം അല്ലെ, സ്ട്രഗിൾ ചെയ്തിട്ട് വേണം അവിടെ എത്താൻ. അതൊന്നും ആ അവ്യക്തിഗതവാദികൾക്ക് അറിഞ്ഞൂടാ. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വലപ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ നിരപേക്ഷ സത്യമായിട്ടുള്ള ഭഗവാനെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എന്തേ വേണ്ടു? ഈ പ്രപഞ്ച ഘടകങ്ങൾ 24നെയും ഉജ്ജ്വലപ്രഭയെയും എല്ലാം അതിക്രമിച്ച് അതിവർത്തിച്ച് മുന്നോട്ട് പോണം അല്ലെ. അങ്ങനെ അഡ്വഞ്ചറസ്ലി എക്സ്പ്ലോർ ചെയ്തിട്ട് ഇങ്ങനെ പോണം. അപ്പോൾ മാത്രാണ് നമുക്ക്, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതി എത്തുമ്പോ അതിൽ ലയിച്ചു, അങ്ങനെ അവിടെ ഫുൾ സ്റ്റോപ്പ് ആവും. ഈ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകൂ. ഇപ്പൊ സ്വർണം ഹിരൺമയന എന്ന് പറഞ്ഞ സ്വർണപ്രഭയാലെ എന്നാണ്, അതിദീപ്തമായിട്ടുള്ള ആവരണാണ് ചെയ്തിരിക്കണേ സ്വർണപ്രഭ കൊണ്ട്. അത് നീക്കിയിട്ട് പരമപുരുഷനെ മുഖം ദർശിക്കാൻ സാധിക്കണം. എന്നാ മാത്രാണ് ഈ ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരം സാധ്യാവുള്ളൂ. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങളിൽ മഹാവിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, അതിലൊന്നാണ് പരമാത്മാവ് എന്ന ഭാവം. ക്ഷീരോദകശായ വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിലുള്ള വിഷ്ണു തത്വം. ഈ പ്രപഞ്ചത്തില് നമ്മൾ ഗോലോക ചാർട്ട് കണ്ടപ്പോ കാണുന്നുണ്ട് അല്ലേ, ക്ഷീരോദകശായി വിഷ്ണു. അങ്ങനെ പരമാത്മാവായിട്ട്
എല്ലാവരുടെ ഉള്ളിലുള്ളത് ക്ഷീരോദകശായി വിഷ്ണുവാണ്. അതാണ് ശരിക്കും ഈ പ്രപഞ്ചത്തിന്റെ വിഷ്ണു തത്വം. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിന്റെ 3 അധിദേവതകളിലെ വിഷ്ണുവും സർവജീവജാലങ്ങളിലും അന്തർഗതനായ പരമാത്മാവും ക്ഷീരോദകശായി വിഷ്ണുവാണ്. ഇപ്പൊ സർവജീവജാലങ്ങളിൽ അന്തർഗതനായിട്ടുള്ള പരമാത്മാവും ക്ഷീരോദകശായിയാണ് അല്ലെ. പിന്നെയോ ദേവതകളില് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ 3 അതിദേവതകളിലെ വിഷ്ണുവും ക്ഷീരോദകശായി വിഷ്ണുവാണ്. കാരണസമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവാണ് കാരണോദകശായി വിഷ്ണു. സർവപ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവ് ഗർഭോദകശായി വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്നു. അപ്പോ ഈ ഗർഭോദകശായി വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടത്തിലും ഉണ്ട്. നമ്മളുടെ ബ്രഹ്മാണ്ടത്തിലും നമ്മൾ കണ്ടുവല്ലേ ചാർട്ടില് ആ ഗർഭോദകശായി വിഷ്ണു ആണ് ഓരോ ഭൗതിക ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും ഉൾപ്പൂകിയിട്ട് ഉള്ളത്. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിപത്മത്തിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നത് എന്ന് നമ്മൾക്കറിയാം. ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപൂരം ബ്രഹ്മസംഹിതയും ഭഗവത്ഗീതയും സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനൊക്കെ പ്രമാണമുണ്ട്. ഭഗവത് പ്രഭാപൂരം അതായത് ബ്രഹ്മജ്യോതി, അതിനെക്കുറിച്ച് ഒക്കെ ആധികാരികമായി പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മസംഹിത 5:40, ഭഗവത്ഗീത 14:27. യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡകോടി കോടിശ്വശേഷ വസുധാദി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കല മനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ദശലക്ഷക്കണക്കിലുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. എന്താ പറയണേ? ബ്രഹ്മജ്യോതിസ് ഭഗവാനിൽ നിന്ന് തന്നെ വരുന്ന പ്രഭാപൂരമാണ്. മുണ്ടകോപനിഷത്തിലെ നിരവധി ശ്ലോകങ്ങളിൽ ഈ ബ്രഹ്മജ്യോതി പ്രഭയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മനിഷ്കലം തത് ശുഭ്രം ജ്യോതിഷാം ജ്യോതിസ്തത് യദ് മാവിദോ വിദു ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവം ഇദം വിഭാതി. ബ്രഹ്മൈവേദം അമൃതം പുരസ്താത് ബ്രഹ്മ പശ്ചാത് ബ്രഹ്മ ദക്ഷിണശ്ചോത്തരേണ അധശ്ചോർദ്ധം ച പ്രസൃഷ്ടം ബ്രഹ്മൈ വേദം വിശ്വമിതം വൈഷ്ടം. ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ആത്മീയ വ്യോമത്തിലാണ് ബ്രഹ്മജ്യോതിസുള്ളത്. ഈ അന്തരീക്ഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി, അഗ്നി ഇവയുടെ ആവശ്യമില്ല. പരബ്രഹ്മ ജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലൂടെ നീളം വ്യാപിച്ചിരിക്കുന്നു. ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ടജ്ഞാനം. അപ്പൊ എന്തൊക്കെ അറിയണം അല്ലേ? എന്തൊക്കെയാ ഇവിടെ പറയണേ? ഭഗവാന്റെ ലോകത്തില് വൈദ്യുതി, സൂര്യൻ, ചന്ദ്രൻ എന്നിവയുടെ ഒന്നും പ്രകാശം ആവശ്യമില്ല അല്ലേ? അപ്പൊ ബ്രഹ്മജ്യോതിസ് ഭഗവാനിൽ നിന്ന് തന്നെ ആ വെളിച്ചം പകരുന്നുണ്ട് എല്ലാവിടെയും. ആധ്യാത്മിക വ്യോമങ്ങളിലൂടെ അതിങ്ങനെ വ്യാപിച്ചിങ്ങനെ പോയിരിക്കുകയാണ് ആ പ്രകാശം, തേജസ്. അപ്പോ ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് അറിയുന്നതാണ് പരമശ്രേഷ്ഠമായ ജ്ഞാനം. ഭഗവത്ഗീതയിൽ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, പരമാത്മഭാവത്തെ ഉപാസിക്കുന്നവർ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ച് ഒരു താരതമ്യം പഠനം നടത്തിയിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. എന്താണ്? ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. കർമ്മിയേക്കാൾ ശ്രേഷ്ഠൻ ജ്ഞാനിയാണ്, നമ്മൾ മുമ്പും കണ്ടതാ. ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗികള്. എല്ലാ യോഗികളിലും വെച്ച് തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പ്രേമപുരസ്സരം ഭഗവാനെ സേവിക്കുന്നവൻ വിശിഷ്ടതമനാണ്. ഇപ്പൊ എല്ലാ യോഗികളിലും വെച്ച് ഭക്തി യോഗം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ് വിശിഷ്ടതമനായിട്ടുള്ളത് സേവകൻ എന്നാണ് ഇവിടെ നമുക്ക് ഈ മന്ത്രം പറഞ്ഞു തരുന്നത്. 15ാമത്തെ മന്ത്രം.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യസ്ത കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. പൂഷൻ എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ടുള്ള പരിപാലകൻ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ എന്ന് പറഞ്ഞതില്. ഹരേ കൃഷ്ണ. ആ. ഹരേ.